ഇന്നത്തെ വീഡിയോയുടെ താരം യൂറോപ്യൻ ഡോബർമാൻ ആണ്. കൊല്ലം ജില്ലയിലാണ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പം ഈ ഡോബർമാനെ കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് അതിന്റെ ഓണറായ നിതിൻ ബ്രോയോട് തന്നെ ചോദിക്കാം. കൊല്ലത്ത് കറക്റ്റ് ലൊക്കേഷൻ എവിടെയാണ് വരുന്നത്? ഇത് വന്നിട്ട് കൊല്ലത്ത് പേപ്പിളി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഞാൻ യൂറോപ്യൻ ഡോബർമാൻ ആണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവന്റെ പേര് വന്നിട്ട് റോളോ. ഇവന്റെ സർട്ടിഫൈഡ് നെയിം വന്നിട്ട് ഗ്ലിഡൻഡൻസ് ഗുഡ് ലൈഫ് എന്നാണ്. ഇത് വന്നിട്ട് സ്മാക്ക് ഓഫ് മാജിക്കൽ ഡബിൾ എലിക്സ് എന്ന് പറഞ്ഞ മെയിലിന്റെ സണ്ണാണ്. ഇവന് ഏകദേശം 4 വയസ്സുണ്ട്. നമ്മൾ മീറ്റിങ്ങിനൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതിലാണ്. ഫസ്റ്റ് ഡോബർമാനിലേക്കാണോ ഫസ്റ്റ്? നമ്മൾ ആദ്യമേ 2 പോമറേനിയനാണ് വളർത്തിയത്. പിന്നെ നമ്മൾ ലാബ് എടുത്തു. പിന്നെ ഒരു ഡാൽമേഷ്യൻ ഉണ്ടായിരുന്നു. പിന്നെ അതൊക്കെ മാറി ഇപ്പൊ നമുക്ക് ഏകദേശം നമുക്ക് പിന്നെ ഇവന്റെ ഒരു യൂറോപ്യൻ ഡോബർമാൻ എന്ന രീതിയിലേക്കാണ് നമ്മളിപ്പം ഡോബർമാൻ മാത്രം ബ്രീഡ് ചെയ്യുക. ഇപ്പം ഈ പോമറേനിയൻ, ലാബ്, ഡോബർമാൻ ഇത്രയും ബ്രീഡ്സിനെ വളർത്തിയല്ലോ. അപ്പൊ അതിനകത്ത് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഡോബർമാൻ തന്നെയാണോ? അതെ, ഏറ്റവും ഇഷ്ടപ്പെട്ടത് യൂറോപ്യൻ ഡോബർമാൻ ആണ്. യൂറോപ്യൻ ഡോബർമാൻ. ഡോബർമാൻ തന്നെ കുറെ ടൈപ്പ് ഉണ്ടല്ലേ? ഡോബർമാനിലെ 3 ടൈപ്പ് ഉണ്ട്. ഒന്ന് അമേരിക്കൻ, പിന്നെ ലാറ്റിൻ അമേരിക്കൻ, പിന്നെ വരുന്നത് യൂറോപ്യൻ. ഇപ്പൊ ഡോബർമാൻ 3 ടൈപ്പ് ഉണ്ടെന്ന് പറഞ്ഞല്ലോ, ലാറ്റിൻ അമേരിക്കൻ, യൂറോപ്യൻ. ഈ 3 തമ്മിലുള്ള വ്യത്യാസം? ലാറ്റിൻ അമേരിക്കനും വന്നിട്ട് ഇച്ചിരി ലീൻ ബോഡി, ഇച്ചിരി ഹൈറ്റ് കാര്യങ്ങൾ അങ്ങനെയൊക്കെ ആയിരിക്കും. ഇവര് വന്നിട്ട് നല്ല മസ്കുലർ ആയിട്ടുള്ള ബോഡി ആയിരിക്കും. അത് കാണുമ്പോൾ ഹ്യൂജ് സൈസ് ആയിരിക്കും മറ്റുള്ളവരെ അപേക്ഷിച്ച്. നല്ല വർക്കിംഗ് ലൈൻ ബ്രീഡ്സ് ആണ് ഇവരൊക്കെ വരുന്നത്, യൂറോപ്യൻ വരുന്നത്. അതിപ്പോ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട്, അത്യാവശ്യം നല്ല വലിയ. ഇവന്റെ ഹൈറ്റ് വന്നിട്ട് ഏകദേശം ഒരു 32 ഇഞ്ചോളം ഉണ്ട്. മറ്റുള്ള ഡോഗിനെ അപേക്ഷിച്ച് ഇവന് നല്ല ഹൈറ്റ് ഉള്ള ടൈപ്പാണ്. കോമ്പാക്ട് ടൈപ്പ് അല്ല ഇവൻ വരുന്നത്. ഏറെക്കുറെ ഡോബർമാൻസും വന്നിട്ട് കോമ്പാക്ട് ടൈപ്പ് ആയിരിക്കും യൂറോപ്യൻ വരുന്നത്. ഇവൻ പക്ഷെ കോമ്പാക്ട് ടൈപ്പ് അല്ല. അത്യാവശ്യം ഹൈറ്റും കാര്യങ്ങളും നല്ല ഹെവി സൈസിലുള്ള മെയിലാണ്. ഇപ്പം നമ്മൾ ഈ വീഡിയോയിൽ കാണുന്ന, അതായത് നമ്മൾ ഈ ഡോബർമാൻ എന്ന് പറഞ്ഞാൽ ബ്ലാക്ക് ആൻഡ് ടാൻ അല്ലേ വരുന്ന കളർ? ഡോബർമാൻ കളേഴ്സ് വേറെ ഏതൊക്കെയാ ഉള്ളത്? റെഡ് ആൻഡ് റസ്റ്റ് ഉണ്ട്, പിന്നെ ഇസബെല്ല ഉണ്ട്, വൈറ്റ് ഉണ്ട്. ഇസബെല്ല ഒക്കെ റെയർ ആണ് വരുന്നത്. വൈറ്റ് വന്നിട്ട് ഫാൾ ബ്രീഡിംഗ് ആണ് പറയുന്നത്. ആൽബിനോ കളർ വന്നിട്ട് ഇത് രണ്ടുമാണ് മെയിൻ കളേഴ്സ് വരുന്നത്. ആൽബിനോ എന്ന് പറയുമ്പോൾ ഈ കളർ പോവല്ലേ? പ്യൂർ വൈറ്റ് ആണ്, അത് ബ്രീഡിംഗ് ഫാൾട്ട് ആയിട്ടാണ് പറയുന്നത്. പിന്നെ ഈ ചോക്ലേറ്റ് ചിലർ പറയുന്നത് അത് റെഡ് ആൻഡ് റസ്റ്റ് ആണ്. അതിന്റെ കളർ വരുന്നത് റെഡ് ആൻഡ് റസ്റ്റ് ആണ്. അത് തന്നെ ആൾക്കാർ ചോക്ലേറ്റ് എന്നുള്ള രീതിയിൽ പറയുന്നല്ലേ? എല്ലാവർക്കും അതിന്റെ സർട്ടിഫൈഡ് ആയിട്ടുള്ള അങ്ങനെ പറയാൻ അറിയത്തില്ല, ചോക്ലേറ്റ് എന്നൊക്കെ പറയും. ഇപ്പം ഈ ഡോബർമാൻ പൊതുവെ ആൾക്കാരൊക്കെ കാണുമ്പോൾ ഇച്ചിരി അഗ്രസീവ് ആണെങ്കിൽ നമ്മൾ സോഷ്യലൈസ് ചെയ്ത് വളർത്തി കഴിഞ്ഞാൽ കുഴപ്പമില്ലല്ലേ? ഇവര് കൂടുതൽ അലർട്ട്നെസ്സിനാണ്, ഗാർഡിങ്ങിനാണ് മേടിച്ചോണ്ട് പോകുന്നത്. ഇപ്പൊ നമ്മുടെ പപ്പി നമ്മളിവിടെ സ്വന്തം ലിറ്റർ ഇറങ്ങുന്നത് ഗാർഡിങ്ങിനാണ് കൂടുതൽ മേടിച്ചോണ്ട് പോകുന്നത്. പിന്നെ ഇതിനോട് ഇൻട്രസ്റ്റ് ഉള്ള ആൾക്കാരാണ് കൂടുതൽ മേടിക്കുന്നത്. പിന്നെ എല്ലാ പപ്പീസും യൂറോപ്യൻ അല്ല വരുന്നത്. ഇവിടെ ചിലര് 2500 മുതൽ മേലോട്ട് പപ്പി വിൽക്കുന്നുണ്ട്. ഈ 2500 പപ്പി വളർന്നു വരുമ്പം ഈ ഒരു ക്വാളിറ്റിയോ കാര്യങ്ങളോ ഒന്നും വരണമെന്നില്ല. പ്രത്യേകിച്ച് നമ്മൾ ഒരു ഫാദറിന്റെ മദറിന്റെ ലൈൻസും കാര്യങ്ങളും നോക്കിയിട്ടൊക്കെയാണ് പപ്പിയുടെ റേറ്റ് തീരുമാനിക്കുന്നത്. അങ്ങനെയൊക്കെ ഇപ്പം വില കുറച്ച് പപ്പീസിനെ മേടിച്ചോണ്ട് പോകുമ്പോ വലുതാകുമ്പം അതിന്റെ വ്യത്യാസം കാണും. ഈ ക്വാളിറ്റി വരണമെന്നില്ല. ഈ ക്വാളിറ്റി ഉള്ള പപ്പിയാണെങ്കിൽ നമ്മളിപ്പോ കാശ് നല്ലത് കൊടുത്താൽ നല്ല സാധനം കിട്ടും. ഇപ്പൊ ഇവിടെ പപ്പീസ് കൊടുക്കുന്ന സർട്ടിഫൈഡ് ആയിട്ട് തന്നെയാണ്? ഇവിടെ സർട്ടിഫൈഡ് ഉണ്ട്, നോൺ സർട്ടിഫൈഡ് ഉണ്ട്. സർട്ടിഫൈഡ് ഒക്കെ വരുമ്പോഴത്തേക്ക് നമ്മൾ 30 രൂപ 40 രൂപ റേഞ്ചിനാണ് കൊടുക്കുന്നത്. നോൺ സർട്ടിഫൈഡ് വരുമ്പോഴത്തേക്ക് അത്യാവശ്യം നല്ല റേറ്റിനാണ് കൊടുക്കുന്നത്. നോൺ സർട്ടിഫൈഡ് അപ്പൊ ഏകദേശം എത്ര ആയിരിക്കും റേറ്റ് വരുന്നത്? ക്വാളിറ്റി ബേസ് ആയിരിക്കും. നമ്മളിവിടുത്തെ വിൽക്കുന്നത് വന്നിട്ട് 10 മുതൽ 15 രൂപക്കകത്ത് വരെ നമ്മള് നോൺ സർട്ടിഫൈഡ് കൊടുക്കാറുണ്ട്. അത് ഇവന്റെ നല്ല മെയിൽ യൂസ് ചെയ്യുന്ന മെയിലിനനുസരിച്ചിരിക്കും നമ്മൾ റേറ്റ് പറയുന്നത്. ഫീമെയിലിനനുസരിച്ചിരിക്കും റേറ്റ് പറയുന്നത്. ആ പപ്പിയുടെ ഒക്കെ ഒരു സൈസ് വെച്ചിട്ടായിരിക്കും റേറ്റ് പറയുന്നത്. ഇപ്പം ഈ ഡോബർമാന്റെ ഇയർ ഇപ്പൊ ഇത് ക്രോപ്പ് ചെയ്ത് നിർത്തിയിരിക്കുമല്ലേ? അതെ, ക്രോപ്പ് ചെയ്ത്. ഈ ക്രോപ്പ് ചെയ്യുന്നതൊക്കെ എപ്പോഴാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്? പപ്പി ഒരു 5 കിലോ വെയിറ്റ് തൊട്ടാകുമ്പോഴത്തേക്ക് നമുക്ക് ക്രോപ്പ് ചെയ്യാൻ പറ്റും. കൊച്ചിലെ ക്രോപ്പ് ചെയ്ത് ഒരു 2 മാസത്തിനകത്ത് നമുക്ക് ടേപ്പ് ചെയ്ത കാര്യങ്ങളൊക്കെ ചെയ്ത് ചെയ്യാൻ പറ്റും. താമസിച്ചു പോയാൽ പറ്റത്തില്ല, പിന്നെ ഇയർ ഫെയിൽ ആയി പോകും. അപ്പൊ ആ ഒരു ടൈമിൽ നമ്മൾ ക്രോപ്പ് ചെയ്തില്ല പിന്നെ പറ്റത്തില്ല. അല്ലെങ്കിൽ പിന്നെ ക്രോപ്പ് ചെയ്യരുത്. ചെയ്തിട്ട് ഫെയിൽ ആയ ഭയങ്കര വൃത്തികേടായിരിക്കും പപ്പിയെ കാണാൻ. നമ്മൾ ഈ ക്രോപ്പ് ചെയ്യുമ്പോൾ പിന്നെ ഇൻഫെക്ഷൻ വരും, അങ്ങനെയൊക്കെ. നമ്മൾ നല്ലോണം വൃത്തിയാക്കി എടുത്തിട്ട് ചെയ്യുവാണെങ്കിൽ പപ്പിക്ക് ഒരു കുഴപ്പവും വരുത്തുന്നില്ല. നമ്മൾ നോക്കുന്ന പോലെ ഇരിക്കും അതിന്റെ ഇയർ നിൽക്കുന്നതും കാര്യങ്ങളൊക്കെ.
ഇവിടെ ഉണ്ടോ ക്രോപ്പിംഗ് ചെയ്യോ? ഇവിടെ നമ്മൾ പപ്പി തന്ന ക്രോപ്പ് ചെയ്തുകൊണ്ട് കൊടുക്കും. പിന്നെ ടേപ്പിംഗ് എല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്. ടേപ്പിംഗ് മീൻസ് ക്രോപ്പ് ചെയ്തതിനു ശേഷം സ്റ്റിച്ച് പൊങ്ങി നിർത്താൻ നമ്മൾ ടേപ്പ് ചെയ്യും. അതിന്റെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ടേപ്പിംഗ് തന്നെ പല രീതിയിലും വല്ലതും ഉണ്ടോ? ടേപ്പ് വെച്ച് മാത്രം ചെയ്യുന്നുണ്ട്, സ്ട്രോ വെച്ച് ചെയ്യുന്നുണ്ട്, സ്റ്റാൻഡ് വെച്ച് ചെയ്യുന്നുണ്ട്. നമ്മൾ സ്ട്രോ ഒക്കെ വെച്ചിട്ടാണ് ചെയ്യുന്നത്. ഇച്ചിരി ഇയറൊന്ന് നിൽക്കാൻ വേണ്ടിയിട്ട് സ്ട്രോ വെച്ചിട്ടാണ് ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ ഇപ്പം ആളാണെങ്കിലും ഈ ഇങ്ങനെ ഓരോ സൗണ്ട് കേൾക്കുമ്പോൾ അലേർട്ട് ആകുമ്പോഴാണ് ഈ ഇയർ പൊക്കുന്നത്. അതാണ് ഇവരുടെ പ്രത്യേകത. ഈ ഇയർ ക്രോപ്പ് ചെയ്ത കൂടുതൽ ആൾക്കാർ മേടിക്കുന്ന ആ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനെ മേടിക്കുന്നത്. ചെറിയൊരു സൗണ്ട് കേൾക്കുമ്പോൾ തന്നെ പെട്ടെന്ന് അലേർട്ട് ആവും. അത് ഈ ബ്രീഡിന്റെ പ്രത്യേകതയാണ്. ഒരു ചെറിയൊരു സൗണ്ട് കേട്ടാൽ പോലും ഭയങ്കര അലർട്ട്നെസ് ആണ് ഇവർക്ക്. ഭയങ്കര ഹൈപ്പർ ആക്റ്റീവ് ഉള്ള ബ്രീഡാണ് ഇവരൊക്കെ. പിന്നെ അതേപോലെ തന്നെ ഇപ്പം വീട്ടിൽ ബാക്കിയുള്ളവരുമായിട്ടൊക്കെ എങ്ങനെ ഒരാളായിട്ട് മാത്രമേ ഇണങ്ങുമോ? അങ്ങനെ ഇല്ല, ഇത് അങ്ങനെ വൺ മാസ്റ്റർ ഡോഗ് ഒന്നുമില്ല. ഇത് എല്ലാവരുമായിട്ടാണ്. ഇതിപ്പോ ഇവന്റെ സുഹൃത്താണ്, ഇവന്റെ കൂടെ നല്ല ഇണക്കണം. ഇവനാണ് നമ്മളിവിടെ സഹായിക്കുന്നത്. ഇപ്പൊ ഡോഗ്സിന്റെ പപ്പിയെ നോക്കാനായാലും എല്ലാത്തിനും ഇവനെ എന്റെ വൈഫുമാണ് സഹായിക്കുന്നത്. ഇവനായിട്ട് ഇണക്കമാണ്, എല്ലാവരുമായിട്ടാണ്. നമ്മളത് സോഷ്യലൈസ് ചെയ്ത് വളർത്തുന്ന കണക്കില്ല. അപ്പം ഈ ഡോഗിന്റെ എല്ലാ കാര്യങ്ങളും നോക്കാനായിട്ട് ഇപ്പം നിതിൻ ബ്രോ സ്ഥലത്തില്ലെങ്കിൽ എന്റെ വൈഫിനെ വന്ന് ഇവനും കൂടി സഹായിക്കും. നമ്മുടെ വീട്ടിൽ അങ്ങനത്തെ പോലെയാണ്, നമ്മുടെ അനിയനെ പോലെയാണ്. ഇവിടെ ഇപ്പൊ പ്രസന്റിൽ എത്ര ഡോബർമാൻ ഉണ്ട്? ഇവിടെ ഇപ്പൊ നമുക്ക് 8 എണ്ണം ഉണ്ട്. 2 എണ്ണം ഒരു സെമി അഡൽട്ട് ആയതാണ്. അവരിപ്പോ നമ്മൾ ഇതുവരെ പുറത്ത് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടില്ല. പിന്നെ ഇപ്പൊ ലിറ്റർ ഇറങ്ങിയ ഫീമെയിൽസ് ഉണ്ട്. പിന്നെ ഇപ്പൊ മെയ്റ്റ് ചെയ്തിട്ടിരിക്കുന്ന ഫീമെയിൽ ഉണ്ട്. അങ്ങനെ നമുക്ക് 8 എണ്ണം അടുപ്പിച്ചുണ്ട് നമുക്ക്. പപ്പീസ് എന്തായാലും മിക്കപ്പോഴും ഇവിടെ അവൈലബിൾ ആയിരിക്കും. ഏകദേശം ഒരു ഫീമെയിലിന്റെ ലിറ്റർ ഇറങ്ങുമ്പോൾ അടുത്ത ഫീമെയിലിന്റെ ലിറ്റർ ഉറപ്പായിട്ടും കാണും. പിന്നെ എല്ലാ ഫീമെയിൽസ് എല്ലാം വന്നിട്ട് നമ്മുടെ പ്യൂർ യൂറോപ്യൻ അല്ല. ഒരു 4th ജനറേഷനിലൊക്കെ ലാറ്റിൻ വരുന്ന ഫീമെയിൽസ് ഒക്കെ നമ്മുടെ കയ്യിലുണ്ട്. അത് നമ്മൾ ഫസ്റ്റ് ടൈമിൽ ഞാൻ തുടങ്ങിയതാണ്. പിന്നെ ഞാൻ ഫുള്ളി യൂറോപ്യൻ. ഇതെനിക്ക് ഇവ വന്നിട്ട് മറ്റേ പോത്തൻകോട് കിരൺ എന്ന് പറഞ്ഞ ചേട്ടന്റെ കയ്യിൽ നിന്ന മെയിലാണ്. ഇപ്പോഴും പുള്ളിയാണ് ഇവന്റെ ഓണർ. ഞാൻ വന്നിട്ട് ഇവനെ ഇവിടെ നോക്കുന്നതേ ഉള്ളൂ. പുള്ളിയാണ് ഇവന്റെ ഓണർ വന്നിട്ട്. കിരൺ പ്രൈഡ് ഓഫ് ഹെവൻ എന്ന് പറഞ്ഞിട്ടാണ് പുള്ളിയുടെ കെന്നൽ. പിന്നെ ഇതിനകത്തൊക്കെ നമ്മൾ ഒരുപാട് സഹായിച്ചവരുണ്ട്. പ്രശാന്ത് ഏട്ടൻ, ജോസഫ് ടോം, ഇവരൊക്കെയാണ് നമുക്ക് പപ്പികളെ തന്ന് ഇതിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് സഹായിക്കുന്നതൊക്കെ. അതുകൊണ്ടാണ് നമ്മൾ ഇവിടെ എത്തിയതും. ഇങ്ങനെയൊക്കെ ഈ യൂറോപ്പിലേക്ക് എത്തിയത് തന്നെ എന്റെ കിരൺ ചേട്ടൻ ഉള്ളതുകൊണ്ടാണ് നമ്മൾ ഇത്രത്തോളം എത്തിയത്. ഒത്തിരി പേരുടെ സഹായം ഉള്ളതുകൊണ്ട് നമ്മൾ ഒരുപാട് പേരത്ത് പോയില്ലെങ്കിലും നമ്മൾ ഈ ബ്രീഡിനെ കുറിച്ച് നല്ല വ്യക്തമായിട്ട് പറഞ്ഞു തന്ന് നമ്മുടെ ഒരു പാഷൻ മനസ്സിലാക്കി ചെയ്തു തന്നത് കിരൺ എന്ന് പറഞ്ഞ ചേട്ടനാണ്. പുള്ളിയുടെ ഡോഗാണ് ഇവൻ. നമ്മളിവിടെ നിർത്തിയിരിക്കുന്നു, മീറ്റിംഗ് കാര്യങ്ങളൊക്കെ എടുക്കുന്നു, അത്രേ ഉള്ളൂ. ഇവനെ എടുത്തത് ഏകദേശം എത്ര രൂപയായി ഇവനെ എടുത്തപ്പോ? ഇവനെ നമ്മൾ സ്വന്തമായിട്ട് ഇവനെ കിരൺ ചേട്ടൻ എടുത്തപ്പോഴത്തേക്ക് 160 ആ റേഞ്ചൊക്കെ ഏതാണ്. നല്ല യൂറോപ്യൻ പപ്പീസ് നമ്മുടെ കയ്യിലുണ്ട്. പക്ഷെ ഈ പറഞ്ഞ കണക്ക് ഇപ്പോഴത്തെ ആൾക്കാർക്ക് റേറ്റ് കുറഞ്ഞ് ക്വാളിറ്റി വേണം, അങ്ങനെ കിട്ടാറില്ല. പ്യുവർ യൂറോപ്യൻ പപ്പി വരുമ്പം ഡബിൾ സൈഡ് യൂറോപ്യൻ ആയിരിക്കണം. ഇവർക്ക് നല്ല റേറ്റ് വരുമ്പോൾ ബ്രെഡ് ഇൻ ഇന്ത്യൻ ആണെങ്കിൽ ഒരു 50 രൂപ മുതൽ ഇമ്പോർട്ട് വരുമ്പോൾ 2 ലക്ഷം രൂപ വരെയുള്ള പപ്പീസ് ഇപ്പം ഞാൻ ഈ പറഞ്ഞ ആൾക്കാരുടെ കയ്യിലെല്ലാം ഉണ്ട്. അപ്പം വേണ്ടുന്നവർ നമ്മളെ കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ രീതിക്ക് ചെയ്ത് കൊടുക്കും. ഇവന്റെ പപ്പീസൊക്കെ വന്നിട്ട് ഇവന്റെ യൂറോപ്പിനെ ഫീമെയിൽ വരുന്നതെങ്കിൽ 50 രൂപ റേഞ്ചൊക്കെ ആവും. അല്ലാതെ ഈ പറഞ്ഞ കണക്ക് ബ്ലെൻഡഡ് ടൈപ്പ് വരുന്നെന്നുണ്ടെങ്കിൽ അതൊരു വിത്തൗട്ട് പേപ്പറൊക്കെ ആണെങ്കിൽ ഈ പറഞ്ഞ 10 മുതൽ 15, വിത്ത് ആണെങ്കിൽ ഒരു 40 രൂപയോളം, 35, 25 ആ റേഞ്ചൊക്കെ വരും. അത് ഇവന്റെയും ഫീമെയിലിന്റെയും കൂടി വെച്ചിട്ടാണ് നമ്മൾ റേറ്റ് ഇടുന്നത്. നമ്മളിപ്പോ ഇയർ ക്രോപ്പ് ചെയ്യുന്ന കാര്യം പറഞ്ഞല്ലോ, അതേപോലെ ഈ വാലിന്റെ കേസ് എങ്ങനെ, വാല് കട്ട് ചെയ്യുന്നത്? അത് നമ്മള് 6ാമത്തെ ദിവസം, പപ്പിക്ക് 6 ദിവസം ഉള്ളപ്പോൾ തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ട് ഡോക്ക് ചെയ്ത് സ്റ്റിച്ച് ഇടുക ചെയ്യുന്നത്. ഇപ്പൊ ചിലവര് ബാൻഡ് ഇടാറുണ്ട്. അതായാലും ഓക്കെയാണ്, കുഴപ്പമില്ല. പിന്നെ നമ്മൾ ഈ പറയുന്ന പോലെ ഈ ഇപ്പൊ ഇയർ ക്രോപ്പ് ചെയ്യുന്നതാണെങ്കിലും വാല് കട്ട് ചെയ്യുന്നതാണെങ്കിലും അവരുടെ ഒരു സ്റ്റാൻഡേർഡ് ക്വാളിറ്റി അങ്ങനെ ആയതുകൊണ്ടല്ലേ? അല്ല, എല്ലാരും പൊതുവെ അങ്ങനെ തന്നെ കണ്ട് ശീലിച്ച് വന്നോണ്ടാണ് അങ്ങനെയാണ് ഡിമാൻഡ് ചെയ്യുന്ന കസ്റ്റമേഴ്സ്. നമ്മള് അല്ലാതെ നിർത്തുന്നവരും ഉണ്ട്. അതും വേറെ പ്രത്യേക ഭംഗിയാണ്. എല്ലാരും ഇങ്ങനെ കണ്ടു വരുന്നോണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. പിന്നെ അങ്ങനെ ചെയ്താലും ചെയ്യണമെന്ന് അങ്ങനെ നിർബന്ധമൊന്നുമില്ല. ഓരോരുത്തർ ഇഷ്ടമാണ്. ചെയ്താൽ കാണാൻ ഇച്ചിരി ഭംഗിയാണ്. പിന്നെ ഇപ്പൊ ഈ ഇയർ ക്രോപ്പ് ചെയ്യുമ്പോ വാല് കട്ട് ചെയ്യുമ്പോ ഭയങ്കര അഗ്രസീവ് ആവും, അങ്ങനെയൊക്കെ. അത് ചുമ്മാണ്. അങ്ങനെയാണെങ്കിൽ ഒരുപാട് റോമാൻസ് എല്ലാരും കടിക്കണ്ടേ? അങ്ങനെയൊന്നുമില്ല. അതൊരു ഭംഗിയാണ്. അവരുടെ കാണാൻ ഒരു ലുക്ക് വേറെ രീതിയിൽ വരും. ലുക്കിന് വേണ്ടിയിട്ട് പ്രത്യേകിച്ച് യൂറോപ്യൻ ഡോബർമാൻ ആകുമ്പോഴത്തേക്ക് ആ ബോഡിക്കൊത്ത നല്ല രസമായിരിക്കും കാണാൻ വേണ്ടി. ഇപ്പൊ ആളെ ഇപ്പം കാണുമ്പോ തന്നെ അറിയാം അത്യാവശ്യം നല്ല ഹൈറ്റ് ഉണ്ട്. അവന് ഏകദേശം 32 ഇഞ്ചോളം ഹൈറ്റ് ഉണ്ട്. വെയിറ്റ് ഏകദേശം 40-45 പുറത്ത് വരും. പിന്നെ ഇപ്പൊ ഫുഡിന്റെ കാര്യങ്ങളൊക്കെ എങ്ങനെയാ? നമ്മള് 2 നേരമാണ് ഫുഡ് കൊടുക്കുന്നത്. രാവിലെ ഡ്രൈ ഫുഡും മറ്റേ തൈരും ഒക്കെ കൂട്ടി കൊടുക്കും. രാത്രി ചിക്കൻ ആൻഡ് റൈസ് ആണ് കൊടുക്കുന്നത്. പിന്നെ ഇടയ്ക്ക് ഉച്ചയ്ക്കുള്ള സമയത്തൊക്കെ എഗ് ഒക്കെ കൊടുക്കാറുണ്ട്.
പിന്നെ ഇപ്പം ഇവനിപ്പം ഈ കോട്ട് ഷൈനിങ് വരാൻ വേണ്ടിട്ട് അങ്ങനെ അവന് മൾട്ടി വൈറ്റമിൻസും മറ്റേ ഫിഷ് ഓയിലൊക്കെ കൊടുക്കാറുണ്ട്. സപ്ലിമെന്റ്സ് എല്ലാം കൊടുത്താണ് നിർത്തിയിരിക്കുന്നത്. അതുകൊണ്ടും കൂടെ ആണ് ആ കോട്ടിങ്ങിന് അത്ര ഷൈനിങ് കാര്യങ്ങളൊക്കെ വരുന്നത് അല്ലേ? അതുകൊണ്ടാണ് അത്രയും നല്ലോണം ഷൈൻ ചെയ്ത് നിൽക്കുന്ന കോട്ടൊക്കെ. ഇവിടെ നമ്മളിപ്പോ മെയിൻ ആയിട്ട് എന്തൊക്കെ സർവീസാ ചെയ്യുന്നത്? സ്റ്റഡിങ്, ഇവരുടെ സ്റ്റഡ് സർവീസ് ഉണ്ട്, പിന്നെ ഇയർ ടൈപ്പിംഗ് ഉണ്ട്, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്. പിന്നെ പപ്പീസും കൊടുക്കും. ഇപ്പൊ നമ്മുടെ ഓൾറെഡി ഒരു ലിറ്റർ ഉണ്ട്, അതെല്ലാം സോൾഡ് ഔട്ട് ആണ്. ഇനി വേറെ ഫീമെയിലിനകത്ത് ലിറ്റർ വരാനുണ്ട്, അത് ഏകദേശം ജനുവരി ഒക്കെ ആവും. അത് മറ്റേ ഇപ്പൊ ഇറങ്ങിയിരിക്കുന്ന പപ്പീസ് എല്ലാം ഓൾറെഡി ബുക്ക്ഡ്, അത് 15 ഡേയ്സ് ഒക്കെ ആയപ്പോഴേ ബുക്ക്ഡ് ആയതാണ്. ഇനിയിപ്പോ ഒരു ജനുവരി ഒക്കെ ആകുമ്പോൾ അടുത്ത ഫീമെയിലിന്റെ ലിറ്റർ ഉണ്ട്, അത് വിത്ത് കേസി പപ്പീസ് ആണ് വരുന്നത്. ഓക്കെ, ഇപ്പൊ പപ്പീസിനെ നമുക്ക് വീഡിയോയിൽ കാണിക്കാനായിട്ടുണ്ടല്ലോ പപ്പീസ് അല്ലേ? ഉണ്ട്. ഇപ്പൊ പപ്പീസ് നമുക്ക് വീഡിയോയിൽ കാണിക്കാനായിട്ട് എത്ര ദിവസം ആയിട്ടുള്ളത്? ഇപ്പൊ ഒരു 28 ഡേയ്സ് ഒക്കെ ആയ പപ്പീസ് ആണ്. അത് ഇവന്റെ അല്ല, പപ്പീസ് വന്നിട്ട് ഞാൻ കിരൺ ചേട്ടന്റെ തന്നെ വേറെ മെയിൽ യൂസ് ചെയ്ത പപ്പീസ് ആണ്. ഇവന്റെ ഡോട്ടറിന്റെ കോമ്പിനേഷനിലുള്ള പപ്പീസ് ആണ്. ഇവന്റെ ഇനി വരാനിരിക്കുന്നേ ഉള്ളൂ. ഇവന്റെ ഇനി ലിറ്റർ വരാനിരിക്കുന്നതേ ഉള്ളൂ. ജനുവരിയിലാകുമ്പോൾ അടുത്ത ലിറ്റർ വരും. നമ്മൾ നേരത്തെ പറഞ്ഞ ഒരു 27-28 ദിവസം പ്രായമായ ഡോബർമാൻ പപ്പീസിനെയാണ് ഇപ്പൊ നിങ്ങൾ വീഡിയോയിൽ കാണുന്നത്. ഇപ്പം പറഞ്ഞ പോലെ തന്നെ ഇവരെല്ലാം ബുക്കിംഗ് ആയിട്ട് ഇരിക്കുകയാണ്. ഓൾറെഡി സോൾഡ് ഔട്ട് ആയതാണ്. ഇനിയിപ്പോൾ പുതിയ ലിറ്റർ ജനുവരിയിലായിരിക്കും എടുക്കുന്നത്. അപ്പം പപ്പീസിന് ഇപ്പം നമ്മൾ സ്പെഷ്യലായിട്ട് എന്തെങ്കിലും കെയർ ചെയ്യുന്നുണ്ടോ? ഇല്ല, നമ്മൾ ഓൾറെഡി ഡ്രൈ ഫുഡ് കൊടുക്കുന്നുണ്ട്. പെറ്റ് പാക്കോസ് എന്ന് പറഞ്ഞിട്ട് ഒരു തായ്ലാൻഡ് ഇമ്പോർട്ട് ഫുഡാണ്, അതാണ് കൊടുത്തോണ്ടിരിക്കുന്നത്. അതിനകത്ത് ചിക്കൻ ആഡ് ചെയ്തിട്ട് മിക്സിയിൽ ബ്ലെൻഡ് ചെയ്തിട്ടാണ് കൊടുത്തോണ്ടിരിക്കുന്നത്. പിന്നെ മദറിന്റെ മിൽക്ക് ഉണ്ട്, മദറിന്റെ മിൽക്ക്. ഇതിപ്പം 27-28 ദിവസം ആയെന്ന് പറഞ്ഞല്ലോ. ഇനി എത്ര ദിവസം ആകുമ്പോഴത്തേക്കായിരിക്കും കസ്റ്റമേഴ്സിന് കൊടുക്കുന്നത്? ചിലവര് 35 ഡേയ്സ് ഒക്കെ ആകുമ്പോഴത്തേക്ക് എടുക്കും, ചിലവര് 45 എടുക്കുന്നെങ്കിൽ 1 ഡോസ് വാക്സിനേഷൻ ചെയ്തിട്ടാണ് കൊടുക്കുന്നത്. ചിലവര് നേരത്തെ എടുക്കും. എന്തായാലും 30 ഡേയ്സ് കഴിയാതെ കൊടുക്കത്തില്ല ഇവിടെ. പിന്നെ ഇപ്പൊ ഈ പപ്പീസിന് നമുക്ക് ഈ വിരക്കി കൊടുക്കുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് ഡീവർമിംഗ് ഫസ്റ്റ് 15 ഡേയ്സിൽ ഒരെണ്ണം കൊടുക്കും, പിന്നെ അടുത്ത 15 ഡേയ്സ്, പിന്നെ ഒരു 3 മാസം വരെ 15 ദിവസം കൂടുമ്പോഴാണ് നമ്മൾ കൊടുത്തോണ്ടിരിക്കുന്നത്. അത് പല ടൈപ്പ് മരുന്നാണ് മാറ്റി കൊടുക്കുന്നത്. പിന്നെ ഇപ്പൊ ഇത് ഇയർ ക്രോപ്പ് ചെയ്യാനുള്ള പ്രായമായോ? ഇല്ല, ഇപ്പൊ ഇവർക്ക് ഇനി ഒരു 2 മാസമൊക്കെ ആകുമ്പോഴത്തേക്ക് ഒരു 4 to 5 kgs ഒക്കെ ആകുമ്പോഴത്തേക്ക് നമുക്ക് ചെയ്യാൻ പറ്റും. ചെയ്യുന്നവരുണ്ട്, ചെയ്യാത്തവരുണ്ട്. ടെയിൽ ഡോക്കിംഗ് ഒക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്, അത് 6 ഡേയ്സ് ആകുമ്പോൾ തന്നെ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഫുള്ള് മുറിവൊക്കെ മാറി നേരെ ആയിട്ടുണ്ട്. പിന്നെ ഇവരുടെ ഫാദർ വന്നിട്ട് സെർബിയൻ ചാമ്പ്യൻ ആൽബേസിന്റെ സണ്ണ് ബെൻലി ഉണ്ട്, ഇവിടുത്തെ റോളോടെ കുട്ടിയാണ് മദർ വരുന്നത്. പപ്പീസ് ഫുഡ് കഴിച്ച് വയറ് നിറച്ച് ഇരിക്കുന്നുണ്ട്. ഫുഡ് കഴിച്ചിട്ടുണ്ട്, മദറിന്റെ മിൽക്ക് കൊടുത്തിട്ടുണ്ട്. അത് നമ്മൾ കയ്യിലെടുത്തോണ്ട് ചെറിയൊരു മുറുമുറുക്കം ഉണ്ടല്ലേ, അവർക്കൊരു ഇറിറ്റേഷൻ ഉണ്ട്. പിന്നെ പൊതുവെ 4 നേരം ഫീഡ് ചെയ്യാം. ഞാനിവിടെ ജോലിക്കൊക്കെ പോകുന്നതുകൊണ്ട് ചിലപ്പോൾ 3 നേരം, പിന്നെ ബാക്കി മദറിന് നല്ല മിൽക്ക് ഉള്ളത് കൊണ്ട് 3 നേരമൊക്കെ കുഴപ്പമില്ല. മിൽക്ക് ഇല്ലാതെ വരുമ്പോഴാണ് പ്രശ്നം, പപ്പി ചുറ്റിപ്പോകുന്നത്. ഇതിപ്പോ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള പപ്പീസ് തന്നെയാണ് നിങ്ങളിപ്പോ കാണുന്നത്. ഇവരിപ്പം ഏകദേശം എത്ര രൂപയ്ക്കാ? ഇവരിപ്പം നമ്മള് ഒരു 15 രൂപയ്ക്കകത്താണ് വിറ്റിട്ടുള്ളത്. സർട്ടിഫൈഡ് അല്ലല്ലോ? അല്ല, വിത്തൗട്ട് പേപ്പറാണ്. ഇവരുടെയൊക്കെ വിത്ത് പേപ്പർ വരുമ്പോഴത്തേക്ക് 25, 30, 6 ഇഞ്ചൊക്കെ ആവും. ഇവിടെ മദർ സർട്ടിഫൈഡ് ആണ്. ഇപ്പൊ ഞങ്ങൾ പേപ്പർ ഇല്ലാതെ കൊടുക്കുന്നേ ഉള്ളൂ. ഓൾറെഡി ആയപ്പോ തന്നെ ആൾക്കാർ വിളിച്ചു, അതെ, ഒരു 15 ദിവസം ആയപ്പോ തന്നെ ബുക്ക്ഡ് ആയതാണ് എല്ലാ പപ്പീസും. ഇനിയിപ്പോ ജനുവരിയിൽ വരാനിരിക്കുന്ന സർട്ടിഫൈഡ് ആണ്. അത് സർട്ടിഫൈഡ് പപ്പീസ് ആണ് വരുന്നത്. അവരുടെ ഒരു ഇയർ ക്രോപ്പ് ഒക്കെ ചെയ്തിട്ടാണെങ്കിൽ 35 6 ഇഞ്ചൊക്കെ ആവും. ക്രോപ്പ് ചെയ്യാതാണെന്നുണ്ടെങ്കിൽ 25-20 കിട്ടും. അത് നമ്മൾ നേരത്തെ കണ്ട മെയിലിന്റെ അല്ലേ? ആ മെയിലിന്റെ പപ്പീസ് ആണ്. ഇപ്പം ക്രോപ്പ് ചെയ്യാതെ ഇരിക്കുവാണല്ലോ ഇയർ. നമ്മൾ ക്രോപ്പ് ചെയ്യുമ്പോൾ അവരുടെ ഹെഡ് സൈസ് ഒക്കെ നമുക്ക് കൊച്ചിലെ അറിയാൻ പറ്റും, മാറി വരും. ഇങ്ങനെ ഇരിക്കും, ആ ലുക്ക് മാറി. ഇപ്പൊ ക്യൂട്ടായിട്ടിരിക്കുന്ന ലുക്ക് പിന്നെ അങ്ങ് അലേർട്ട് ടെറർ ലുക്കിലോട്ടാവും അല്ലേ? ഇപ്പം സാധാരണ ഇപ്പൊ പപ്പീസിനെ മേടിക്കാൻ വരുമ്പോഴത്തേക്ക് ഇങ്ങനെ കുറെ പപ്പീസിനെ കാണുമ്പോൾ ആൾക്കാർ സൈസ്, പപ്പീസിൽ വലിയ സൈസ് ഏതാണോ അത് നോക്കിയായിരിക്കും എടുത്തോണ്ട് പോകുന്നത്, ഈ പപ്പിയെ മതി എന്ന് പറഞ്ഞിട്ട്. അപ്പം അത് വലുതാകുമ്പം ആ പപ്പി സ്റ്റേജിൽ കാണുന്ന അത്ര സൈസ് വരുമോ? അപ്പൊ വലുതാകുമ്പോൾ അത് നല്ല സൈസ് ആയിരിക്കും എന്ന് പറയാൻ പറ്റുമോ? അത് നമുക്ക് അങ്ങനെ പറയാൻ പറ്റത്തില്ല. പിക്കപ്പ് പപ്പി ഒരിക്കലും പറയാൻ പറ്റത്തില്ല. ചിലപ്പോൾ ഇതിനകത്ത് ഈ ഒരു പപ്പി ചെറിയ പപ്പിയാണ്, ആ പപ്പി ചിലപ്പം വലുതാകുമ്പം
നല്ല സൈസിലാവും. നമുക്ക് പിന്നെ അവർ കൊണ്ടുപോയി വളർത്തി അവർ കൊടുക്കുന്ന സപ്ലിമെന്റ് ഫുഡും കാര്യങ്ങളൊക്കെ ആയിട്ടിരിക്കും. പിന്നെ ഏറെക്കുറെ കണ്ടുവരുന്നത് ഇതിന്റെ പത്തി വളഞ്ഞു പോകുന്ന ഒരു ഇതുണ്ട്. അത് എല്ലാവരും ബ്രീഡറിന്റെ കുറ്റം പറയും. അങ്ങനെയല്ല, ഇത് ഫുഡ് ഇത് കാൽസ്യം ഒക്കെ കുറയുമ്പോൾ വരാറുണ്ട്, ബാക്ക് ലൂസ് ആവാറുണ്ട്. അത് നിങ്ങൾ കൊണ്ടുപോകുമ്പോൾ കൊച്ചിലെ സപ്ലിമെന്റും കാര്യങ്ങളൊക്കെ കൊടുത്ത് പിന്നെ ഇത് വളരും തോറും ഫുഡ് ഇച്ചിരി ഹൈറ്റിൽ വെച്ച് കൊടുക്കണം. അപ്പോഴേ ഇത് കാലൊക്കെ കറക്റ്റ് നേരെ നിൽക്കുന്നു. ഇത് മാക്സിമം ഇതൊക്കെ ഹൈറ്റ് ഉള്ള ബ്രീഡ് ആയതുകൊണ്ട് ഇവർ താഴെ നിന്ന് കഴിക്കുമ്പോഴത്തേക്ക് പൊതുവെ സ്വയമായിട്ട് പത്തി വളയും. അങ്ങനെയാണ് വളഞ്ഞ ഏറ്റവും കൂടുതൽ. ഇപ്പോഴൊക്കെ ബോൺ വളരുന്ന പ്രായമാണ്. ഇച്ചിരി ഹൈറ്റിലൊക്കെ വെച്ച് കൊടുത്ത് വേണം ശീലിപ്പിച്ചെടുക്കാൻ. ആ ഒരു കേസ് മെയിൻ ആയിട്ട് ശ്രദ്ധിക്കണം. അപ്പൊ ഈ ഫുഡ് കൊടുക്കുമ്പോൾ ഈ പ്രായത്തിൽ ഇച്ചിരി വലുതാണ്, ഇച്ചിരി കുറച്ച് ഹൈറ്റില് പൊക്കി വെച്ച് കാണിച്ചു കൊടുക്കണം. അപ്പോഴത്തേക്ക് ആ പത്തി വളർന്ന് പിന്നെ കാൽസ്യം സപ്ലിമെന്റ് ഇതെല്ലാം കൊടുക്കണം. പിന്നെ ചിലര് വിളിക്കാറുണ്ട് അത് പപ്പി സൈസ് ആവുന്നില്ല, കുരയ്ക്കുന്നില്ല. അത് ഇപ്പം ഓരോ ലൈൻസ് അനുസരിച്ചായിരിക്കും. ചിലപ്പോൾ ചില മെയില് തന്നെ 1.5 വയസ്സൊക്കെ ആകുമ്പോഴായിരിക്കും കുരയ്ക്കുന്നത്. അതൊരു മെച്യൂരിറ്റി ടൈം ഉണ്ട്. ഇവർക്ക് 2 വയസ്സാണ് മെച്യൂരിറ്റി പറയുന്നത്. അതിനുള്ളിൽ അത് ഓക്കെ ആയി വരും. പിന്നെ അവരുടെ പെഡിഗ്രി അനുസരിച്ച് എല്ലാം കണക്കിരിക്കും. പിന്നെ എല്ലാവരുമായിട്ട് ഭയങ്കരമായി ഇണക്കി വളർത്തി കൊഞ്ചിക്കാറുണ്ട് നമ്മൾ ഈ കൊച്ചു കുഞ്ഞുങ്ങളെ പോലെ. അങ്ങനെ വളർത്തി കഴിഞ്ഞാൽ ചിലപ്പോൾ ഇവർക്ക് ആ ഒരു ഇത് വരണമെന്നില്ല, ടെമ്പർമെന്റ് വരണമെന്നില്ല. അത്യാവശ്യം നല്ലോണം വളർത്തുക, ഒരുപാട് ഇട്ട് കൊഞ്ചിക്കാതിരിക്കുക. അങ്ങനെയൊക്കെ വളർത്തിയെടുത്താൽ കറക്റ്റായിട്ട് ഒരു നല്ലൊരു ബെസ്റ്റ് ഗാർഡ് ഡോഗ് തന്നെയാണ് ഇവര് മെയിൻ പോകുന്നത് ഗാർഡിങ്ങിന് വേണ്ടിയിട്ട് തന്നെയാണ്. ഇതിപ്പം യൂറോപ്യൻ ഡോബർമാൻ ആയതുകൊണ്ട് തന്നെ നമ്മളെ വീട്ടിൽ നേരത്തെ കണ്ടില്ലേ, അപ്പം ആ ഒരു മെയിലിനെയൊക്കെ ഇപ്പം നമുക്ക് അപ്പാർട്ട്മെന്റിൽ വളർത്താനായിട്ട് പറ്റുമോ? നമുക്ക് ഏത് ഡോഗിനെ വേണമെങ്കിലും വളർത്താം. അത് നമ്മൾ വളർത്തിക്കൊണ്ടുവരുന്നത് നമ്മൾ ട്രെയിൻ ചെയ്യുന്ന പോലെ ഇരിക്കും ആ ഡോഗിന്റെ ഒരു ബിഹേവിയർ എന്നുള്ളത്. അപ്പൊ ചിലവര് ഒന്നും ചെയ്യാതെ വളരുമ്പോഴത്തേക്ക് അതങ്ങനെയാണ് ഇങ്ങനെയാണ്, അത് അവരുടെ തന്നെ കുഴപ്പമാണ്. ബ്രീഡിങ് ചെയ്ത് ഇപ്പൊ ഇവിടുത്തെ ഡോഗ്സ് എല്ലാം നമ്മൾ തുറന്നു വിട്ടാൽ നമ്മൾ വിളിച്ചാൽ നമ്മുടെ അടുത്ത് വരും. അത് നമ്മൾ കൊച്ചിലെ ശീലിപ്പിച്ചതാണ്. അതേപോലെ അവർ ട്രെയിൻ ചെയ്ത് എടുക്കണമെന്നുണ്ടെങ്കിൽ ഒരു പ്രശ്നം വരത്തില്ല, നല്ലൊരു ഗാർഡിങ് ആയിട്ട് തന്നെ നിന്നോളും. പിന്നെ ഇപ്പം പൊതുവെ റോഡ് വീലേഴ്സും അതേപോലെ തന്നെ ജർമ്മൻ ഷെപ്പേർഡും ഒക്കെ അതിനെക്കാട്ടി കൂടെ ഭയങ്കര ഹൈപ്പർ ആക്റ്റീവ് അല്ലേ ഡോബർമാന്? ഡോബർമാൻ വേറെ രീതിയിലാണ് ഈ ഡോഗ്. ഇതിന്റെ പെട്ടെന്നൊന്നും തളരാറില്ല. ഓരോ ബ്രീഡിനും ഓരോ പ്രത്യേകത. അപ്പം അതുകൊണ്ട് തന്നെ ഹൈപ്പർ ആക്റ്റീവ് ആയതുകൊണ്ട് നമ്മളിപ്പം ഒരു ദിവസം ഇത്ര നേരെ എക്സസൈസും മാക്സിമം ഇവർക്ക് മസ്കുലർ ഒക്കെ നല്ലോണം ആയി വരണം, ചെസ്റ്റ് ഒക്കെ ഇറങ്ങി വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ രാവിലെയും വൈകിട്ടും അത്യാവശ്യം ഒരു അരമണിക്കൂറെങ്കിലും ഒരു വർക്കൗട്ട് ചെയ്യിപ്പിക്കണം. ജസ്റ്റ് അതൊന്നും പറ്റത്തില്ലെങ്കിൽ നടത്തിക്കെങ്കിലും വേണം. അപ്പോഴത്തേക്ക് അവരുടെ മസിൽസ് ഒക്കെ ഒന്ന് ബിൽഡായിട്ട് കയറി വരും. ഇപ്പൊ ഈ ഡോബർമാൻ തന്നെ ഭയങ്കര അഗ്രസീവ് ആയി പോകുന്നത് നമ്മളിങ്ങനെ സോഷ്യലൈസ് ചെയ്യാതെയും വർക്കൗട്ട് ചെയ്യാതെയും കൂട്ടി തന്നെ ഇട്ടേക്കുവാണെങ്കിൽ അതിപ്പോ നമ്മള് റോട്ടായാലും ഷെപ്പേർഡായാലും അങ്ങനെ ഒരുപാട് ബ്രീഡ്സിനെ കണ്ടിട്ടില്ല, പല വീഡിയോയിലും കണ്ടിട്ടില്ല. അത് അവർ ആരുമായിട്ട് ഇണക്കാതെ പിന്നെ ചിലപ്പോൾ അതിന്റെ ബാക്കിലോട്ടുള്ള ലൈൻസും കണക്കൊക്കെ ആയിരിക്കും വരുന്നത്. അത് നമ്മള് കൊച്ചിലെ ശീലിപ്പിച്ചെടുക്കുക എന്നുള്ളതാണ് അതിനെ ചെയ്യേണ്ട വഴി. ഈ ലൈൻസിനകത്തും ഈ ഷോ ലൈനും അതേപോലെ തന്നെ അഗ്രസീവ് ലൈനും ഒക്കെ ഉണ്ടല്ലേ? ടെമ്പർമെന്റ് ഉള്ള അല്ല, മദറിന്റെ ചിലപ്പം ടെമ്പർമെന്റ് ഉള്ള ഡോഗ്സ്. ഇവിടത്തെ ഒരു ഫീമെയില് സെമിഡൽറ്റ് അവർക്ക് ചെറിയ ടെമ്പർമെന്റ് ഉണ്ട്. അത് ഷോ ലൈൻസ് എന്ന് വെച്ചാൽ വേറെ രീതിയാണ്. ഷോയ്ക്ക് ഗാർഡിങ് ആണെന്ന് ആരും പറഞ്ഞു, പക്ഷെ അതിനെ വേണമെങ്കിൽ നമുക്ക് ഗാർഡിങ് ആയിട്ടൊക്കെ പറയാൻ പറ്റും. ഇപ്പം നമ്മളിപ്പോ എന്തായാലും വീഡിയോക്കകത്ത് ഒരു ഫീമെയിലിനെ എന്തായാലും നമ്മൾ കാണിക്കുമല്ലോ, കൺസീവ് ആയിട്ടിരിക്കുന്നത്. അതിനെ കാണിക്കും. ജനുവരിയിൽ പപ്പി ഇറങ്ങാൻ ഫീമെയിൽ നമ്മളിപ്പോ കാണിക്കും. ഓക്കെ, ഇപ്പൊ നിങ്ങള് സോൾഡ് ഔട്ട് ആയ പപ്പീസിനെയാണ് കാണുന്നത്. ഇനിയിപ്പം ജനുവരിയിൽ അടിപൊളി സർട്ടിഫൈഡ് ആയിട്ടുള്ള ഡോബർമാൻ പപ്പീസ് ഇറങ്ങും. അപ്പം ആ ഒരു മദർ ഡോഗിനെയാണ് ഇനിയിപ്പം നെക്സ്റ്റ് പാർട്ടിൽ നമ്മൾ വീഡിയോയിൽ കാണിക്കാനായിട്ട് പോകുന്നത്. ഫസ്റ്റ് പാർട്ടിൽ നമ്മളെ താരം റോളോ ആയിരുന്നു. നല്ല കിടിലം യൂറോപ്യൻ ആയിട്ടുള്ള ഡോബർമാൻ ആയിരുന്നു. ഇപ്പം ഈ ഒരു പാർട്ടിൽ ബ്രൗണി എന്നാണ് ആളുടെ പേര്. ബ്രൗണിയാണ് ഈ പാർട്ടിലെ താരം. ഇപ്പൊ ആളാണ് നേരത്തെ പറഞ്ഞതുപോലെ കൺസീവ് ആയിട്ട് നിൽക്കുന്നത്. ആളുടെ ലിറ്ററാണ് ജനുവരിയിൽ ഇറങ്ങാനായിട്ട് പോകുന്നത്. ആളെ കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് നിതിൻ ബ്രോയോട് തന്നെ ചോദിക്കാം. ഇപ്പം നേരത്തെ നമ്മൾ കണ്ട മെയിൽ ബ്ലാക്ക് ആൻഡ് ടാൻ ആണല്ലോ. ഇപ്പം ഈ കളർ അറിയാത്തവരാണ് ഈ കളർ കാണുമ്പോൾ ചോക്ലേറ്റ് കളർ എന്ന് പറയുന്നത് അല്ലേ? റസ്റ്റ് ആൻഡ് ടാൻ. ഓക്കെ, ഇപ്പം ഈ റസ്റ്റ് ആൻഡ് ടാനും ബ്ലാക്ക് ആൻഡ് ടാനും വെച്ച് നോക്കുമ്പോൾ ഇത്തിരി കൂടെ ലുക്ക് ബ്ലാക്ക് ആൻഡ് ടാൻ തന്നെയാണോ? അത് നമ്മൾ എല്ലാവരും കണ്ട് പൊതുവെ വന്നോണ്ടാണ് നമുക്ക് ബ്ലാക്ക് ആൻഡ് ടാൻ തോന്നുന്നത്. പക്ഷെ ഇവർ ഇയർ ക്രോപ്പ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ഇവർക്കാണ് ഭയങ്കര റൂഡ് ലുക്ക് വരുന്നത്. മറ്റൊരു പൊതുവെ കണ്ടിട്ടാണ് നമുക്ക് അത് ഇഷ്ടപ്പെടുന്നത്. ഈ കളർ ചോദിച്ച് ഒരുപാട് പേര് വിളിക്കാറുണ്ട്. അല്ല, ഈ കളർ അങ്ങനെ അധികം കോമൺ ആയിട്ട് ഇല്ലാത്തത് കൊണ്ട് തന്നെ ഭയങ്കര ക്യൂരിയോസിറ്റിയാ ആൾക്കാർക്ക് ഈ കളർ കാണുന്ന സമയത്ത്. മറ്റുള്ള എല്ലാരും ബ്ലാക്ക് കണ്ടിട്ടല്ല, അതുകൊണ്ടാണ് ബ്ലാക്ക് ചോദിക്കുന്നത്. പക്ഷെ ഇവർക്കാണ് കൂടുതൽ റൂഡ് ലുക്ക് വരുന്നത് മറ്റേതിനെ അപേക്ഷിച്ച്. ശരി, നമുക്ക് ആ ഒരു മെയിലിന്റെ മുഖം വെച്ച് നോക്കുമ്പോൾ ആ ഫീമെയിലിനെ കാണുമ്പോൾ ആള് കുറച്ച് ഇത്തിരി ടെറർ ലുക്ക് നമുക്ക് തോന്നുന്നുണ്ട്. ഇപ്പം ബ്രൗണി ഇപ്പൊ കൺസീവ് ആയിട്ട് ഇപ്പൊ എത്ര നാളായി?
ഇപ്പൊ ഒരു 20 days ഒക്കെ ആയിക്കാണ്. നമുക്കൊരു 45 days ഒക്കെ ആകുമ്പോഴത്തേക്ക് അറിയാൻ പറ്റുള്ളൂ. അപ്പം ഇപ്പം അതുകൊണ്ട് തന്നെ ആളെ ഇപ്പൊ അധികം വെളിയിലോട്ടൊന്നും ഇറക്കത്തില്ലല്ലോ? ഇല്ല, പുറത്തൊന്നും വിടത്തൊന്നുമില്ല. നമ്മളല്ലാതെ ലീഷ് വാക്ക് ചെയ്യിപ്പിക്കത്തുള്ളൂ. പിന്നെ ഇപ്പം ഈ കൺസീവ് ആയി കഴിയുമ്പോൾ ഫുഡിന്റെ കേസിൽ എന്തെങ്കിലും എക്സ്ട്രാ സപ്ലിമെന്റ്സ് വല്ല നമ്മൾ സപ്ലിമെന്റ്സ് ഫോളിക് ആസിഡ് കൊടുക്കും, പിന്നെ ഷെൽക്കാൾ കൊടുക്കും, 250 mg ഷെൽക്കാൾ കൊടുക്കും. പിന്നെ ഫുഡ് ഒരു 2 നേരം എന്നുള്ളത് 3 നേരം ആക്കി കൊടുക്കും. അങ്ങനെയാണ് ഇപ്പൊ ഇവരുടെ ഫുഡിന്റെ ഇത് പോകുന്നത്. പിന്നെ ബ്രൗണിയുടെ ലൈനേജ് വരുന്നത് എങ്ങനെയാ? സ്മാക്കിന്റെ ഡോക്ടർ തന്നെയാണ്. മദർ വന്നിട്ട് ഒരു ലാറ്റിൻ വരുന്ന ഒരു ഫീമെയിൽ ആണ്. ഒരു 4th ജനറേഷൻ, ഒരു 75% ഒക്കെ നമുക്ക് ഇവിടെ യൂറോപ്യൻ ടൈപ്പ് എന്ന് പറയാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് നമ്മൾ പപ്പി കൊടുക്കുമ്പോഴും അങ്ങനെ തന്നെയാണ് പറയുന്നത്. പ്യൂർ യൂറോപ്യൻ എന്ന് പറയാറില്ല. ഇവളുടെ പപ്പിയൊക്കെ ഏകദേശം നമ്മളൊരു 20-25 ആ റേഞ്ച് ഒക്കെയാണ് കൊടുക്കുന്നത്. ക്രോപ്പ് ചെയ്ത് കഴിയുമ്പോൾ റേറ്റ് മാറും. അതും സർട്ടിഫൈഡ് തന്നെ ആയിട്ടാണ്? സർട്ടിഫൈഡ് ആയിട്ട് തന്നെയാണ് കൊടുക്കുന്നത്. ക്രോപ്പിംഗിന്റെ റേറ്റും കൂടി ഇതിനകത്ത് ആഡ് ചെയ്ത്. പിന്നെ ഇപ്പൊ പപ്പീസ് ആണെങ്കിൽ കേരളത്തിലാണെങ്കിൽ എവിടെ ആണെങ്കിലും ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണല്ലോ? കേരളത്തിൽ മാത്രമല്ല, നമുക്ക് ഓൾ ഇന്ത്യ ട്രാൻസ്പോർട്ടേഷൻ. ഇവരുടെ പപ്പി വന്നിട്ട് ഇപ്പൊ ഹരിയാന, ഹൈദരാബാദ് അവിടെ എല്ലായിടത്തും ഉണ്ട്. ഓക്കെ. അപ്പോൾ ഓൾ ഇന്ത്യ ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. ബ്രോഡ് ഡീറ്റെയിൽസ്, നമ്പരും അതേപോലെ കാര്യങ്ങളൊക്കെ വീഡിയോയിലും അതേപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിലും കൊടുക്കുന്നതായിരിക്കും. ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളവർ കോൺടാക്ട് ചെയ്താൽ മതി, കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്ന് താല്പര്യമുള്ളവർ. ഇപ്പോൾ ഈ ഡോബർമാൻ ആണെങ്കിൽ അത്യാവശ്യം നല്ല ഹൈറ്റും വെയിറ്റും വരുന്ന ബ്രീഡാണല്ലോ. അപ്പം ഈ ഗേൾസിന് അല്ലെങ്കിൽ പെണ്ണുങ്ങൾക്കൊക്കെ ഹാൻഡിൽ ചെയ്യാൻ പാടായിരിക്കും? ഇത് പൊതുവെ എല്ലാവരും ചോദിക്കുന്നത്, നമ്മളിന്ന് പപ്പി എൻക്വയറിക്ക് വിളിക്കുന്നവരും മേടിക്കുന്നവരും ചോദിക്കുന്ന കാര്യമാണ്. സിമ്പിളായിട്ട് നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റും. ഞാൻ ഇവിടെ ഇല്ലാത്തപ്പോഴൊക്കെ എൻ്റെ വൈഫ് തന്നെയാണ് അവനെ റോഡോ ആയാലും ഇവിടെ ആയാലും പുറത്ത് കൊണ്ടുപോകുന്നത് എല്ലാം അവള് തന്നെയാണ്. പക്ഷെ നമുക്ക് സിമ്പിളായിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റും, കുഴപ്പമൊന്നുമില്ല. ഈ ഒരു പോമറേനിയനെ പോലെ തന്നെ കൊണ്ടുനടക്കാൻ പറ്റും. അത് നമ്മൾ കൊച്ചിലെ ശീലിപ്പിക്കുന്നതും കൂടി ഇരിക്കും. ഇവർ അങ്ങനെ ഭയങ്കര ഫ്രണ്ട്ലി ക്യാരക്ടറാണ് ഇവർ നമ്മുടെ കൂടെ. പുറത്തുനിന്ന് ഒരാളെ വരുമ്പോഴാണ് ഇവര് അലർട്ട് ആവണത് നല്ലോണം. അതെ, ആർക്ക് വേണമെങ്കിലും, ഏത് കൊച്ചുകുട്ടിക്ക് വേണമെങ്കിലും ഹാൻഡിൽ ചെയ്യാൻ പറ്റും. പക്ഷെ ആ ഒരു രീതിയിൽ നമ്മൾ കുഞ്ഞിലെ പ്രോപ്പർ ആയിട്ട് ട്രെയിൻ ചെയ്തെടുക്കണം. അപ്പൊ നമ്മളെ കയ്യിൽ തന്നെ നിൽക്കും. അതെ, ആർക്ക് വേണമെങ്കിലും ഹാൻഡിൽ ചെയ്യാം. പക്ഷെ നമ്മൾ ആ ഒരു കുഞ്ഞിലെ അവരെ എങ്ങനെയാണോ നോക്കുന്നത് ആ രീതിയിലായിരിക്കും വലുതാകുമ്പോഴും അവരുടെ ബിഹേവ് വരുന്നത്. ജനുവരി ആകുമ്പോഴത്തേക്ക് നമ്മളെ ബ്രൗണിയുടെ ഇതേപോലത്തെ നല്ല അടിപൊളി പപ്പീസ് ഇറങ്ങും. അപ്പോൾ താല്പര്യമുള്ളവർക്ക് നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ട് ഇപ്പം തന്നെ നേരത്തെ ബുക്ക് ചെയ്യാം. പിന്നെ അതേപോലെ തന്നെ നിങ്ങൾ ഇപ്പം ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഡോബർമാനെ നമുക്ക് നല്ല അടിപൊളിയായിട്ട് ഫ്രണ്ട്ലി ആയിട്ട് തന്നെ വളർത്തിയെടുക്കാനായിട്ട് പറ്റും. അപ്പം ഈ വക ഏതൊരു ഡോഗ് ആയാലും, ഇപ്പോൾ ഡോബർമാൻ ആയാലും റോട്ട് ആണെങ്കിലും ജർമ്മൻ ഷെപ്പേർഡ് ആണെങ്കിലും ഏത് ഡോഗ് ബ്രീഡ് ആയാലും നമ്മൾ അവരെ വളർത്തുന്ന രീതിയിലാണ് കാര്യങ്ങൾ മുന്നോട്ടുള്ളത്, അവർ വലുതാകുമ്പോൾ ഉള്ള കാര്യങ്ങൾ വരുന്നത്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ട് വേണം നിങ്ങൾ ഡോഗിനെ വളർത്താനായിട്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും, പിന്നെ ഡോബർമാനെ ഇഷ്ടമുള്ളവർക്കൊക്കെ ഈ ഒരു വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. ഡോബർമാൻ ഫാൻസ് ഒരുപാട് പേരുണ്ട്, അവർക്കെല്ലാം നിങ്ങൾ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. താങ്ക്